രാവിലെ തന്നെ തുടങ്ങിയ വാ, വേറെ പണിയൊന്നും ഇല്ലല്ലേ? വേറെ എന്താ ചെയ്യാ? നീ രാവിലെ എങ്ങോട്ടാ? നിങ്ങളാരും ഇന്നലെ ക്ലബിലെ പരിപാടിക്ക് വരാനോ? ഞാൻ ഉണ്ടായിരുന്നല്ലോ, ഞാൻ അങ്ങ് പറയാൻ മറന്നു പോയതാണ് കേട്ടാ. എന്നിട്ട് എന്ത് തീരുമാനം? വാ, അപ്പൊ ഈ പ്രാവശ്യം എന്റെ ലീവ് വെറുതെ ആയി, ഉത്സവം ഇല്ല. ചേട്ടാ, ഇവിടെ ഈ അജയൻ എന്ന് പറഞ്ഞൊരു നാടകക്കാരൻ്റെ വീട് അറിയാമോ? അറിയാമെന്നോ? അദ്ദേഹം പേര് കേട്ട വലിയൊരു കലാകാരനാണ്. അദ്ദേഹത്തെ കുറിച്ച് നാട്ടിലുള്ള ആരുടെ ചോദിച്ചാലും പറഞ്ഞത് കൊള്ളാം. നമ്മൾ അജയ മാഷ ആട്ടെ, നിങ്ങൾ എവിടെന്നാ? ഞങ്ങൾ ഈ സ്റ്റേജ് ആർട്ടിസ്റ്റുകളെ കുറിച്ച് ചെറിയൊരു വീഡിയോ ഒന്നുണ്ട്, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ നാട്ടിൽ വന്നതാണ്. നിങ്ങൾ ടിവിക്കാരാ? ടിവി ചാനലല്ല ചേട്ടാ, നമ്മൾ യൂട്യൂബറാണ്. അതിന്റെ ഭാഗമായ ഒരു വീഡിയോ ചേട്ടാ മാഷിന്റെ വീടത്തിൽ കാണിച്ചുതരാമോ? കാണിക്കാനൊന്നുമില്ല, ഇവിടെ നിന്ന് രണ്ടാമത്തെ വളം തിരിഞ്ഞ് മൂന്നാമത്തെ വീടാണ് അദ്ദേഹത്തിന്റെ. താങ്ക് യു ചേട്ടാ. ചേട്ടാ, എന്താ യൂട്യൂബർ എന്ന് വെച്ചാൽ? ചേട്ടാ, അത് ഈ വലിയ വലിയ ടി വിയിൽ വരുന്ന വാർത്തയേക്കാളും ഇതേപോലെ ഈ യൂട്യൂബർമാരിടുന്ന കൊച്ചു കൊച്ചു വാർത്തകളാണ് നമുക്ക് അവിടെയുള്ള ഏറ്റവും വലിയൊരു ഉപയോഗം എന്ന് പറയുന്നത്. അതുവഴിയാണ് നമ്മൾ ഈ നാട്ടിലുള്ള എല്ലാ വാർത്തകളും കേൾക്കുന്നത്. അതുകൊണ്ട് അവർക്ക് എന്താ ഉപയോഗം? എന്നാ ഇത് നമ്മളെ ഓരോ വീഡിയോ അവരൊക്കെ എടുത്തിട്ടേ, എന്നിട്ട് അത് യൂട്യൂബിൽ ഇടുമ്പോൾ അതിൻ്റെ വ്യൂസിനനുസരിച്ച് പൈസ കിട്ടും. അതെങ്ങനെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നത്? ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ട് അതിന്ന് പൈസ കിട്ടുന്നതിന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ കുറച്ച് അധികമായിട്ട് അറിയത്തില്ലെന്നാ. അത്രയേ ഉള്ളൂ. Bye.
നിന്നെ എപ്പോഴായാലും എൻ്റെ കൈ കിട്ടൂടാ തുരപ്പ. പുള്ളിയെ കുറിച്ച് ഭംഗി ബിൽഡപ്പ് ഒക്കെ ആണെന്ന് പറഞ്ഞു കേടാ. പുള്ളിയെ കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്. രണ്ട് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ച വലിയൊരു നടനാണ്. നമ്മുടെ മോഹൻലാൽ മമ്മൂട്ടിയെ പോലെ. ആ ഏകദേശം അതേപോലത്തെ ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റ്. പുള്ളിക്കാരൻ പറഞ്ഞ വെച്ചാണെങ്കിൽ ഇതായിരിക്കും ചെയ്യും. ഇപ്പൊ മൂന്നാമത്തെ വീട് തന്നെ അജ്ജേ ഇതാ ഇതാണ് നിങ്ങൾ പറഞ്ഞത് നടന്റെ വീടെന്ന്. ഇതായിരിക്കും. ആരാ എന്താ വേണ്ടേ മാഷേ? ഞങ്ങള് ബ്ലോഗേഴ്സാ. ഞങ്ങൾക്ക് യൂട്യൂബിൽ ഒരു ചെറിയ ചാനലുണ്ട്, അതുവഴി ഒരു ചെറിയ വീഡിയോയ്ക്ക് വേണ്ടി വന്നതാണ്. അതെ മാഷേ, സ്റ്റേജ് ആർട്ടിസ്റ്റ് കുറിച്ച് പഠിക്കാനും മാഷിനെ കുറിച്ച് ഇന്റർവ്യൂ വന്നു. ഓ അതാണോ? എന്തറിയാൻ, കലാകാരന്മാരുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയാവുന്നല്ലേ? അറിയാം മാഷേ, പക്ഷേ നമ്മളോട് ചെറിയൊരു പ്രോഗ്രാമാ. കലാകാരന്മാരുടെ അവസ്ഥ നേരിൽ കണ്ടറിയാനും ഒരു ലഘുചിത്രത്തിലൂടെ അവരുടെ ബുദ്ധിമുട്ടുകൾ പൊതുസമൂഹത്തെയും അധികാരികളെയും ബോധ്യപ്പെടുത്താനുമാണ് ഞങ്ങളുടെ ഒരു ചെറിയ വീഡിയോ. അയ്യോ, എല്ലാവർക്കും അകത്തേക്ക് വരാം, വീടിനുള്ളിൽ സൗകര്യങ്ങളൊക്കെ വളരെ. ആണല്ലോ, അപ്പോൾ നാടകങ്ങൾ നടക്കാതെ എന്ത് ചെയ്യും? തീർച്ചയായും ഇനിയുള്ള കാലം ഉത്സവ പറമ്പുകളെ മാത്രം ആശ്രയിച്ച് കലാകാരന്മാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഓരോ പഞ്ചായത്തിലും ഓരോ കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ടാക്കുവാൻ സർക്കാർ മുൻകൈ എടുക്കണം. അപ്പോൾ കുറെ ആൾക്കാരെ പ്രേക്ഷകരായി ഉൾപ്പെടുത്തി കലാപരിപാടികൾ നടത്താൻ കഴിയും. പക്ഷേ കുറേ കഷ്ടപ്പാടുകൾ നേരിട്ട് കണ്ടും ഒരുപാട് കാര്യങ്ങൾ മാഷിൻ്റെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത്രയും വിലപ്പെട്ട സമയം ഞങ്ങളോടൊപ്പം ചിലവഴിച്ചിന് ഞങ്ങളുടെ എൻ്റെ ടീമിൻ്റെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ മാഷേ. മോനെ പാക്ക് ചെയ്തോടാ. ഞങ്ങൾ ഇറങ്ങട്ടെ മാഷേ. അതെ, ചോദിക്കാൻ
ബുദ്ധിമുട്ടുണ്ട്. കലാകാരനല്ലേ, കൈ തീറ്റി ശീലമില്ല. പക്ഷേ ഇപ്പോ എന്താ മാഷേ? അത് അവൾക്ക് ഇന്നലെയും മരുന്ന് കൊടുത്തിട്ടില്ല. പൈസ ഇല്ലാത്തോണ്ടാ വാങ്ങാൻ. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ മരുന്ന് വാങ്ങാൻ കുറച്ച് തരാമോ? അയ്യോ മാഷേ, ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ല, അതിനുള്ള വരുമാനം ആയിട്ടില്ല. നിങ്ങളൊക്കെ ഇതുപോലുള്ള ചെറിയ വീഡിയോകൾ ചെയ്യുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. സാരമില്ല, സാരമില്ല. എന്റെ ഗതികേട് കൊണ്ട് ചോദിച്ചു പോയതാ. നിങ്ങൾ പൊക്കോ. കലയാ, നിന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, നിനക്ക് അദ്ദേഹത്തിന് മരത്തോടിക്ക് കൊടുക്കാമായിരുന്നു. അല്ല ഏട്ടാ, യൂട്യൂബിടുന്ന പൈസ അയാൾക്ക് അവകാശം ഉണ്ടായില്ലേ? യൂട്യൂബിന് പൈസ കിട്ടുന്ന പുള്ളിക്കാരണ. എന്നാലൊരു മനുഷ്യത്വം. പിന്നെ ഈ കിട്ടുന്ന പൈസ മൊത്തം വീശു കൊടുക്കേണ്ടത് നിന്റെയിലുണ്ടോ? നിന്റെയിലുണ്ടോ? പിന്നെ നമ്മളെ വീട് ഇറങ്ങിക്കഴിയുമ്പോൾ അദ്ദേഹത്തിന് വല്ലതും ആരെങ്കിലുമൊക്കെ സഹായിച്ചാലായി. മനസ്സിലായ? പ്രതിഭാശാലികളായ ഭൂരിപക്ഷം കലാകാരന്മാരുടെ ജീവിതാവസ്ഥ ഇതാണ്. ആരാണ് ഇവരെ ചേർത്ത് ആശ്വസിപ്പിക്കേണ്ടത്? ഇവരില്ലെങ്കിൽ ഈ നാടിന് സൗന്ദര്യമേ ഇല്ല, നന്മയുടെ സന്ദേശവും ഇല്ല.